हाय फ्रेंड्स जिक्कीस ग्रीन वेल्ड पुदियोरी स्वागत इन नम्बर विषय पर चगिरी चोरी एंगने कंपोस्ट चगिरी चोर आक्चुअली मूं तरह नमुक अवेलेबल आदि तरह पर चगिरी तल स्थल डायरेक्ट नरान अलग इतने ब्लॉक अब वण किलो अलग फाइव किलोसी ब्लॉक नुदर्ती कृषि की यूस अलग इले चगिरी कंपोस्ट अब इन विषय एने ईसी आईट कंपोस्ट मत नमुक अवेलेबल मत रु तर गुण नाम वीडियो शेयर आद्य तरह पर चगिरी तल नमुक कलेक्टियावान अब वाले वे कुछ नमक वाइंग कम पशे प्रश्न ना चेड़ा डयरक्ट यूसान साधी एलरे चेड़ वार्च वाले प्रतिकूल बाधी रासवस्तु लिग्नि टानि अब सेलुलोस इंटे अलव अलग वाले कूड़ल अदुकोंड तन्ने नम्मल्डे ई सॉफ्ट आईट्टुल्ल रूट चीनी पोवुम तेंगु पोलत्ते मरंगल्क्क यूस चेय्युन्नोंड कुझप्पमिल्ल രണ്ടാമത്തെ തരം ചകിരിച്ചോറ് എന്ന് പറഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഈ പച്ചക്കറി കൃഷി ചെയ്യാനായിട്ട് വാങ്ങുന്നതാണ് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ മെഷീനിൽ പ്രസ് ചെയ്ത് എടുത്ത് ബ്ലോക്കാക്കി വരുന്നതാണ് അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൽ വെള്ളത്തിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുമ്പോൾ ഇതിൽ കുറേ ഉള്ള ഈ ലിഗ്നിനും സെല്ലുലോസൊക്കെ പോയിട്ട് നമ്മുടെ ചെടികൾക്ക് ദ്രോഹകരമല്ലാത്ത രീതിയിൽ നമുക്കിതിനെ ആക്കിയെടുക്കാം അങ്ങനെയാണ് നമ്മളിത് ചെടികൾക്ക് യൂസ് ചെയ്യുന്നത് ഇതുകൊണ്ട് പ്രത്യേക പ്രശ്നങ്ങളൊന്നുമില്ല അപ്പോൾ ഇത്തരം ചകിരിച്ചോറിനെ നമ്മൾ ഇതേപോലെ കമ്പോസ്റ്റ് ആക്കി എടുക്കുമ്പോൾ ഇത് നമ്മുടെ ചെടികൾക്ക് ഒരുപാട് കമ്പോസ്റ്റിന്റെ ഗുണങ്ങൾ കിട്ടും അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ ഇന്ന് കമ്പോസ്റ്റ് ആക്കാന്നുള്ളത് കാണിക്കാം അപ്പോൾ ഞാൻ ചകിരി കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത് എൻ്റെ മണ്ണിര കമ്പോസ്റ്റിൻ്റെ രണ്ട് കള്ളികളിൽ ഒരു കള്ളിയാണ് ചകിരി കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ അത് നല്ലൊരു ചോയ്സ് ആയിട്ടല്ല ഏറ്റവും നല്ലത് ഓപ്പൺ ആയിട്ടുള്ള ഷെയ്ഡഡ് ഏരിയയാണ് എന്നാൽ അല്പം ശ്രദ്ധ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ പിറ്റിലും അതുപോലെ കണ്ടെയ്നർ ഞാൻ എയറോബിക് കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള കണ്ടെയ്നർ അല്ലെങ്കിൽ വലിയ ബാരൽ ഇതിലൊക്കെ നമുക്ക് ചകിരിച്ചോറ് വെച്ചിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കാം അതിന് നിർബന്ധമായിട്ടും വേണ്ടത് ഇതുപോലത്തെ നല്ലൊരു ഡ്രെയിനേജ് സിസ്റ്റമാണ് അപ്പോൾ നമ്മൾ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിലെന്നും വെള്ളത്തിൻ്റെ ഒരു പ്രസൻസ് ഉണ്ടായിരിക്കും നമ്മൾ ഡെയിലി അല്പം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം അപ്പോൾ എക്സസ് വാട്ടർ പുറത്ത് പോകാനായിട്ട് ഈ ഒരു ഇത് നമ്മളെപ്പോഴും തുറന്ന് തന്നെ വെച്ചിരിക്കണം അതല്ലാന്നുണ്ടെങ്കിൽ അത് ചീച്ചിൽ വന്നിട്ട് കമ്പോസ്റ്റിംഗ് പ്രക്രിയ ശരിക്കും നടക്കാതെ പോകും അപ്പോൾ ഇവിടെയാണ് നമ്മൾ ചകിരി കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള പിറ്റ് എന്ന് പറഞ്ഞത് ഇവിടെ ആക്ച്വലി ഒരു ലെയർ ഞാൻ ചകിരിയിട്ടുണ്ട് ഞാൻ പറഞ്ഞല്ലോ മണ്ണിര കമ്പോസ്റ്റിൻ്റെ ഒരു കള്ളിയാണ് അപ്പോൾ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ താഴെ ഒരു ലെയർ ചകിരി ഇടണം ചകിരി വിരിക്കണം അങ്ങനെ വിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് പക്ഷേ ചകിരി കമ്പോസ്റ്റിനും അത് പ്രശ്നമൊന്നുമില്ല എന്നുള്ള കാരണം പിന്നെ അത് എടുത്തിട്ടില്ല എന്ന് മാത്രം ഇവിടെ ഇപ്പോൾ വളരെ ഒരു ഷോർട്ട് ടൈമിൽ ഒരു 40-50 ദിവസം കൊണ്ട് നമുക്ക് ഒരു പ്രാവശ്യം ചകിരി കമ്പോസ്റ്റ് ഉണ്ടാക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഞാൻ അവിടെ കുറച്ച് മെഷർമെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട് അതായത് 20 സെൻറ്റിമീറ്റർ തിക്നെസ്സിലാണ് നമ്മളിവിടെ ചകിരിച്ചോറ് ഇടുന്നത് അപ്പോൾ നമ്മൾ ഇതിന് അതിന് ശേഷം നമ്മൾ ചിപ്പിക്കൂണ്ട് വിത്ത് നമ്മൾ അതിൻ്റെ അതിൽ ലെയർ ചെയ്യണം ഇത് വെള്ളാനിക്കര ഹോർട്ടിക്കൾച്ചറിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത് 40 രൂപയാണ് അതിൻ്റെ റേറ്റ് അപ്പോൾ ഇതൊരു ഹെവി വർക്കായ കാരണം എനിക്കൊരു ഹെൽപ്പറെ കിട്ടിയിട്ടുണ്ട് ആളാണത് ഇട്ട് തരണത് ഇതിലേക്ക് ഇതാണ് ഞാൻ വാങ്ങിച്ച ചകിരിച്ചോറ് ഞാൻ പറഞ്ഞല്ലോ ചകിരി തല്ലുന്ന സ്ഥലത്ത് പോയിട്ട് നമ്മൾ ചാക്ക് കണക്കിന് വാങ്ങിച്ചതാണ് അപ്പോൾ 15 ചാക്കോളം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് അതിന് 900 റുപ്പീസാണ് നമുക്ക് വില വന്നിരിക്കുന്നത് അതുപോലെ 2 പാക്കറ്റ് കോൺ വിത്തും 2 കിലോ യൂറിയയാണ് നമ്മൾ ഇതിന് വാങ്ങിച്ചിട്ടുണ്ട് അപ്പോൾ ടോട്ടൽ നമുക്ക് എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1050 രൂപ വരുന്നുണ്ട് അപ്പോൾ നമുക്കത് ഇത്രയും ക്വാണ്ടിറ്റി നമുക്കതിൽ ചകിരി കമ്പോസ്റ്റായി കിട്ടും എന്നുള്ളതാണ് ഏറ്റവും അട്രാക്ഷൻ അത് കഴിഞ്ഞാൽ 20 സെൻറ്റിമീറ്റർ ഹൈറ്റിൽ നമ്മൾ വീണ്ടും ചകിരിച്ചോറ് സ്പ്രെഡ് ചെയ്യും നമുക്ക് സാധാരണ കൃഷിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ചകിരിച്ചോറ് ബ്ലോക്കായി വാങ്ങിച്ച് കുതിർത്തി നമ്മൾ യൂസ് ചെയ്യുന്ന ആ ചകിരിച്ചോറിനെ പറ്റി പറഞ്ഞല്ലോ അതിനെ അതും ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഒരിക്കലും ഈ ചെടിക്ക് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഒന്നും ആ ഒരു ബ്രിക്ക് കുതിർത്തി കിട്ടുമ്പോൾ ഉണ്ടാവില്ല വളരെ ചെറിയൊരു തോതിലുണ്ടാവുള്ളൂ പക്ഷേ നമ്മൾ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് മറ്റ് വളങ്ങളൊന്നും ഇല്ലാതെ ഇത് മാത്രം ഇതും ഈക്വലായിട്ട് മണ്ണും മാത്രം യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാം പറഞ്ഞാൽ ഹോർട്ടിക്കൾച്ചറിന് നമ്മൾ
ഇതുപോലെ കൊക്കോ പീറ്റ് കമ്പോസ്റ്റ് ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ട് വാങ്ങണതാണ്. അപ്പോൾ അവർ അതിനനുസരിച്ചുള്ളത് തരിക. അപ്പോൾ അപ്പോൾ ഫസ്റ്റ് ലെയറിൽ നമ്മൾ കൂൺ വിത്ത് ഇട്ടു. ഇതിപ്പോൾ സെക്കൻഡ് ലെയറാണ് ഇത് സ്പ്രെഡ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഇതിൽ നമ്മൾ ഇടണത് യൂറിയാണ്. അപ്പോൾ യൂറിയ എന്തിനാ ഈ കമ്പോസ്റ്റിൽ ചേർക്കണമെന്ന് വെച്ചാൽ ഇത് കമ്പോസ്റ്റിങ് ഫാസ്റ്റാക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഈ കമ്പോസ്റ്റിന് നല്ല നൈട്രജൻ്റെ അളവ് കൂട്ടാനും. മെഷർമെൻ്റ് കറക്റ്റാക്കാനായിട്ട് ഞാനവിടെ ചോക്ക് വെച്ച് ലൈൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ഇവിടെ ലെയർ ചെയ്യണത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു ഈ ലെയറിലേക്ക് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഈ പിറ്റിൻ്റെ ഒരു സൈസ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആദ്യം ഒരു പാക്കറ്റ് കൂൺ വിത്താണ് ഫസ്റ്റ് ലെയറിലിട്ടെ. ഇതിൽ നമ്മൾ ഇടുന്നത് 1 കിലോ യൂറിയയാണ്. ചകിരി നല്ലിടത്ത് നമ്മൾ ചകിരിച്ചോറ് വാങ്ങുമ്പോൾ അവിടെ 2 ഗ്രേഡ് ചകിരിച്ചോറുണ്ട്. ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചകിരി ഫസ്റ്റ് വരുന്ന ആ വലിയ തരിയായിട്ടുള്ള ഒരു ചകിരിച്ചോറും രണ്ടാമത്തെ ഫസ്റ്റ് ബെസ്റ്റ് ഗ്രേഡ് എന്ന് പറയുന്നത് സെക്കൻഡ് ടൈം അവർ ചെയ്യുമ്പോൾ വരുന്ന വളരെ നനുത്ത സോഫ്റ്റ് ആയിട്ടുള്ള ഓൾറെഡി ഒരു കുറച്ച് ദിവസം അതിൽ വെള്ളത്തിലൊക്കെ ആയി കിടന്നിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു കാൽ ഭാഗത്തോളം അതിൻ്റെ കമ്പോസ്റ്റിങ് കഴിഞ്ഞ പോലത്തെ ഒരു ചകിരിച്ചോറ് നമുക്ക് കിട്ടാണ്ട്. അപ്പോൾ അതിൻ്റെ കളറ് കണ്ടാലും അറിയാം നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലേക്ക് കടന്നിട്ടുണ്ട്. സാധാരണ ചകിരിച്ചോറ് നമുക്ക് ഈ ഒരു കളറിലല്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 40 തൊട്ട് 60 ദിവസം വരെ നമ്മൾ കമ്പോസ്റ്റിങ്ങിനെ ഇപ്പോൾ പറയണത് ഇതൊരു 40 ദിവസം കൊണ്ട് തന്നെ നമുക്ക് കമ്പോസ്റ്റായി കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ചകിരിച്ചോറ് ഞാൻ അങ്ങനെ വാങ്ങിച്ചിട്ടുള്ളതാണ്. ബെസ്റ്റ് ഗ്രേഡാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ 3rd ലെയറായി അത് നമ്മൾ ഇപ്പോൾ കൂൺ വിത്തിട്ടിട്ട് സെറ്റ് ചെയ്യണം. ഇനി ഇതല്ലാതെ ഈ യൂറിയ മാത്രമല്ലാതെ നെക്സ്റ്റ് ലെയറിൽ എല്ലുപൊടി ഇതുപോലെ 1 കിലോ ഇട്ട് കൊടുക്കുക. അതുപോലെ നെക്സ്റ്റ് ഇതുപോലെ ചകിരിച്ചോറ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വേപ്പിൻ പിണ്ണാക്ക് അങ്ങനെ എല്ലാ തരം വളങ്ങളും സ്പ്രെഡ് ചെയ്ത് ചെയ്യുന്നതുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യണില്ല. അതാവുമ്പോൾ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്. പക്ഷെ ഞാൻ യൂറിയയും അതുപോലെ കൂൺ വിത്ത് ഇതിൽ കൂൺ വിത്താണ് മെയിൻ നമ്മളുടെ ഇതിനെ കമ്പോസ്റ്റ് ആക്കണ മെയിൻ ഘടകം. ബാക്കിയുള്ളതൊക്കെ വെറും സപ്പോർട്ടാണ്. വളത്തിൻ്റെ ആ ഗുണം കൂട്ടാൻ വേണ്ടി നമ്മൾ ആഡ് ചെയ്യണതാണ്. പിന്നെ ഇപ്പോൾ യൂറിയ ഇടുന്നതും ഇതിന് പെട്ടെന്ന് കമ്പോസ്റ്റ് ആക്കാനുള്ള സപ്പോർട്ട് കൊടുക്കുക. ബേസിക് ആയിട്ടുള്ള 2 സാധനം മാത്രമേ ഞാനിതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. എല്ലാം കൂടെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരു സമ്പൂർണ്ണമായിട്ടുള്ളൊരു വളമായി അത്. ഇങ്ങനെ പാക്ക് ചെയ്യുന്നതിലൂടെ ഒരാഴ്ച കഴിയുമ്പോൾ ഇതിൽ ചിപ്പിക്കൊണ്ട് തന്തുക്കൾ പ്രവർത്തിച്ച് തുടങ്ങും. അപ്പോൾ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഈ ഒരു കമ്പോസ്റ്റിൻ്റെ ഈ ഒരു മിക്സിന് ഒരു ഈർപ്പം ഉണ്ടായിരിക്കണം. അപ്പോൾ കൂണിൻ്റെ ഈ പ്രവർത്തന ഫലമായിട്ട് ഇതിലുള്ള ലിഗ്നിൻ, സെല്ലുലോസ്, അതുപോലെ തന്നെ ടാനിൻ, ഇത് ഈ രാസപദാർത്ഥങ്ങളിലൊക്കെ അംശം താരതമ്യേന കുറയും. അതുപോലെ തന്നെ ചെടികൾക്ക് ആവശ്യമായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് തുടങ്ങിയ പോഷകങ്ങളുടെ അളവ് വളരെ കൂടുകയും ചെയ്യും. ഇപ്പോൾ നമ്മളിവിടെ 4th ലെയറാണ് സ്പ്രെഡ് ചെയ്യണത്. അപ്പോൾ ആദ്യത്തിൽ നമ്മൾ ചിപ്പിക്കൂണിട്ടു, 2-ാമത്തിൽ യൂറിയ, 3-ാമത്തിൽ ചിപ്പിക്കൂണ്. അതുപോലെ ഇനിയിപ്പോൾ നമുക്കിത് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ യൂറിയ തന്നെയാണ് റിപ്പീറ്റ് ചെയ്യാനുള്ളത്. ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആകുമ്പോൾ അത് കറുപ്പ് കലർന്ന ഒരു ബ്രൗൺ കളറിലാണ് വരിക. അപ്പോൾ ഞാൻ പറഞ്ഞു പ്രൈമറി മൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ഒക്കെ നല്ല രീതിയിൽ അതിൽ വളരെ കൂടുതലായിരിക്കും അതിൻ്റെയൊക്കെ എമൗണ്ട്. അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളായിട്ടുള്ള ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം അതൊക്കെ അതിൽ സമൃദ്ധിയായിട്ട് അടങ്ങും. അപ്പോൾ ഇതെന്താ നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഒരു സമ്പൂർണ്ണമായിട്ടുള്ളൊരു വളം നമ്മുടെ ചെടികൾക്ക് കിട്ടണം. മറ്റ് കമ്പോസ്റ്റുകളെ താരതമ്യം ചെയ്യുമ്പോൾ ചകിരിച്ചോറിൻ്റെ കമ്പോസ്റ്റിനെ വെള്ളത്തിന് വെള്ളം വളരെയധികം മീൻസ് നമ്മുടെ ചെടിക്ക് ആവശ്യമുള്ള വെള്ളം ഹോൾഡ് ചെയ്ത് നിർത്താനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ സോയിലിന് എപ്പോഴും ഒരു മോയ്സ്ചർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ സോയിലിൻ്റെ ഒരു ടെക്സ്ചർ തന്നെ മാറും. ഇപ്പോൾ നമ്മുടെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആക്കാനുള്ള ഈ ലെയറിങ് കഴിഞ്ഞു. അത് ഇനി നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നനയ്ക്കുക.
നനച്ചിട്ട് ഇതിൻ്റെ മീതെ ഈർപ്പം നഷ്ടപ്പെടാതെ ഇരിക്കാൻ നമ്മൾ ഷീറ്റ് ഇടുക. ഷീറ്റോ അല്ലെങ്കിൽ ചാക്കോ അങ്ങനെ എന്തെങ്കിലും ഈർപ്പം നഷ്ടപ്പെടാതെ ഇരിക്കാൻ ഇടുക. ഈ കമ്പോസ്റ്റിന് ഡയറക്റ്റ് സൺലൈറ്റ് ഒരിക്കലും കൊള്ളാൻ പാടില്ല, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആദ്യത്തെ ദിവസം നനയ്ക്കുമ്പോൾ നല്ല രീതിയിൽ നനയ്ക്കണം, എന്ന് വെച്ചാൽ അടി വരെ നല്ല രീതിയിൽ വെള്ളം നനഞ്ഞ് കിട്ടാനായിട്ട്. പിന്നെ എല്ലാ ദിവസവും ആ ഒരു ചെറിയ തോതിലൊന്ന് നനച്ചാൽ മതി. എപ്പോഴും അതിനൊരു നമ്മൾ പിഴിഞ്ഞെടുക്കുമ്പോൾ ആ ഒരു അതിന്ന് വെള്ളം പോകണം. ആ ഒരു ചകിരിച്ചോറിൻ്റെ ഈ മിക്സിന്ന് നമ്മൾ പിഴിയുമ്പോൾ രണ്ട് തുള്ളി വെള്ളം പോകാവുന്ന രീതിയിലുള്ളൊരു നനവ് എപ്പോഴും അതിനുണ്ടാവണം. അപ്പോൾ നമ്മുടെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ അതിൻ്റെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. 5 ലെയറ് പാക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ലെയറിൽ 3 ചാക്ക് ചകിരിച്ചോറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതുപോലെ അപ്പോൾ 4 ലെയർ അതിനെ പാക്ക് ചെയ്തിട്ട് നമ്മൾ 2 പാക്കറ്റ് ചിപ്പി കൊണ്ട് വിത്തും 2 കിലോ യൂറിയയും 15 ചാക്ക് ചകിരിച്ചോറുമാണ് നമ്മളിതിനെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി എല്ലാ ദിവസവും നനവ് നിലനിർത്തണമെന്ന് മാത്രം ഞാൻ പറഞ്ഞു, ചകിരിച്ചോറിൽ ബെസ്റ്റ് ക്വാളിറ്റിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് 40 ദിവസം ആകുമ്പോൾ തന്നെ എനിക്ക് ഇത് കമ്പോസ്റ്റായി കിട്ടും. അപ്പോൾ ഇത് ചൂടടിച്ച് മീൻസ് ഒരു അതിൻ്റെ വെള്ളം വേപ്പറായി പോകരുത്. നമ്മൾ എപ്പോഴും ഒരു കവറിങ് കൊടുക്കണം. അത് ഓല ഇട് അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇടുകയാണെങ്കിൽ സേഫായി. അപ്പോൾ അതിന് എന്നിട്ട് നീക്കിയിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ നമ്മൾ വെള്ളം നനച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൽ ഞാൻ യൂസ് ചെയ്ത ക്വാണ്ടിറ്റീസ് പറഞ്ഞു, എൻ്റെ പിറ്റിൻ്റെ സൈസും പറഞ്ഞു. അതുപോലെ ഈ ഒരു സൈസിലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്ര തന്നെ യൂസ് ചെയ്യണ്ടോ, അതല്ലാതെ ഇതിനേക്കാളും വലിയ കൂടുതലുള്ള സൈസുള്ള സ്പേസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇപ്പോൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളും അതിനനുസരിച്ച് കൂട്ടണം. അത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഞാൻ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഇതിന് ഏറ്റവും നല്ലത് ഷെയ്ഡഡ് ആയിട്ടുള്ള പ്ലെയിൻ ഏരിയ എന്നുള്ളത്. അത് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളുടെ പറമ്പിലെവിടെയെങ്കിലൊക്കെ ഷെയ്ഡ് കിട്ടുന്ന ഏരിയയിൽ ഒരു ടാർപോളിൻ ഷീറ്റോ എന്തെങ്കിലും വിരിച്ച് അവിടെ നമുക്ക് ഈ ഒരു കമ്പോസ്റ്റിംഗ് പ്രക്രിയ വളരെ നല്ല രീതിയിൽ, ഇതേ ഹൈറ്റിൽ തന്നെ 20 സെൻറ്റിമീറ്റർ ഹൈറ്റ് ചകിരിച്ചോറ് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ അതേ ലെയറിങ് പക്ഷേ അത് ഫ്രീ ആയിട്ടുള്ളൊരു ഏരിയയിൽ ചെയ്യുമ്പോൾ ഡയറക്റ്റ് ഹെവി റെയിൻ അതിൽ കൊള്ളാൻ പാടില്ല. അല്ലാത്ത ഒരു വിധം ചെറുപക മഴകളൊക്കെ കുറച്ച് കിട്ടുമ്പോൾ ഇത് പെട്ടെന്ന് ഇതിലെ രാസവസ്തുക്കളൊക്കെ പോയി നല്ല കമ്പോസ്റ്റായി കിട്ടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ അമർത്തിയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി.